ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. നമ്മൾ ചെയ്യാൻ പോകുന്നത് ചെൽസി ഐക്കോണിക് പാക്ക് ഓപ്പണിംഗ് ആണ്. അപ്പോൾ നമുക്ക് പാക്ക് എടുക്കാം. അപ്പോൾ എൻ്റെ ടാർഗറ്റ് പീറ്റർ ചെക്കാണ്. നമുക്ക് പാക്ക് എടുക്കാം. പ്രോബബിലിറ്റി ഒന്ന് നോക്കാം. ഫസ്റ്റ് സൈൻ കൊടുക്കാം. സൈൻ ബേസ ഗോൾഡ് ബോളാണ്. അപ്പോൾ നമ്മുടെ സെക്കൻഡ് സ്പിന്ന് ചെയ്യാം. ആദ്യം ഉള്ളിൽ പോയി കുറച്ച് പ്ലേയേഴ്സിനൊക്കെ ടാപ്പ് ചെയ്തിട്ട് കറക്കാം. പ്രോബബിലിറ്റി ഒന്ന് നോക്കാം. കറക്കി നോക്കാം. സെക്കൻഡ് സ്പിന്ന അതും ബേസാണ്. ബ്ലാക്ക് ബോൾ അടിച്ചിട്ടുണ്ട്. ഫസ്റ്റ് ബ്ലാക്ക് ബോൾ. പ്രോബബിലിറ്റി ഒന്ന് നോക്കാം. നമ്മുടെ തേർഡ് സ്പിന്ന സൈൻ കൊടുത്തിട്ടുണ്ട്. അതും ബേസാണ്. ഗോൾഡ് ബോളാ. പ്രോബബിലിറ്റി ഒന്ന് നോക്കാം. നമ്മുടെ ഫോർത്ത് സ്പിന്നാണ്. ഐക്കോണിക് അടിച്ചിട്ട് നമുക്ക് ആരാ നോക്കാം. പീറ്റർ ചെക്കൻ അടിച്ചിട്ടുണ്ട് ഗൈസ്. പീറ്റർ ചെക്കൻ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് പീറ്റർ ചെക്കൻ അടിച്ചിട്ടുണ്ട്. ലോക്ക് ചെയ്ത് വെക്കാം. അപ്പൊ നമ്മുടെ ഫോർത്ത് സ്പിന്നിൽ ഐക്കോണിക് അടിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇനി ഫിഫ്ത്ത് സ്പിൻ നോക്കാം. പ്രോബബിലിറ്റി നോക്കാം. സൈൻ കൊടുത്തിട്ടുണ്ട്. ബേസാണ്. അപ്പോൾ നമ്മുടെ സിക്സ്ത് സ്പിന്ന പ്രോബബിലിറ്റി നോക്കാം. സൈൻ കൊടുക്കാം. ബേസ
ബ്ലാക്ക് ബോൾ കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തെ ബ്ലാക്ക് ബോളാണ്. അപ്പോൾ നമ്മുടെ ലാസ്റ്റ് സ്പിന്നാണ്. ഇതുണ്ട്. പ്രൈസിനൊക്കെ ഒന്ന് ടാപ്പ് ചെയ്ത് നോക്കാം. പ്രോബിലിറ്റി നോക്കി നോക്കാം. നമ്മുടെ ലാസ്റ്റ് സ്പിൻ ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് സ്പിന്നിൽ ബേസ. അത് ഒരു സിൽവർ ബോളാണ്. അപ്പോൾ നമുക്ക് ഈ പാക്കിൽ നിന്ന് പീറ്റർ ചെക്കിനെ അടിച്ചിട്ടുണ്ട്. നമുക്ക് പോയി പീറ്റർ ചെക്കിനെ ഒന്ന് ട്രെയിൻ ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്ക്വാഡിലിടാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ഇടുക.